കുഞ്ഞിക്കിളി പണ്ട് പണ്ടൊരിടത്ത് ഒരു കാട്ടിൽ മരത്തിലായി ഒരമ്മക്കിളി കൂടുകൂട്ടിയിരുന്നു ആ കൂട്ടിലായിരുന്നു അമ്മക്കിളിയും അച്ഛൻ കിളിയും താമസിച്ചിരുന്നത് അമ്മക്കിളി കൂട്ടിൽ മുട്ടയിട്ട് അതിന് അടയിരുന്നു അച്ചൻകിളി ദിവസവും രാവിലെ പോയി അമ്മക്കിളിക്കുള്ള ആഹാരവുമായി വൈകിട്ടോടെ തിരിച്ചെത്തുകയും ചെയ്തു ദിവസങ്ങളോളം അമ്മക്കിളി അങ്ങനെ തൻ്റെ മുട്ടയ്ക്ക് അടയിരുന്നു അങ്ങനെയിരിക്കും ഒരു ദിവസം അമ്മക്കിളിയെ അതിശയിപ്പിച്ചുകൊണ്ട് മുട്ട വിരിഞ്ഞ് ഒരു സുന്ദരി കിളി പുറത്തു വന്നു അമ്മക്കിളിക്കും അച്ചൻകിളിക്കും വളരെയധികം സന്തോഷമായി കുഞ്ഞിക്കിളി കുറച്ചുകൂടി വലുതാവുന്നതുവരെ അമ്മക്കിളി പഴയതുപോലെ കൂട്ടിൽ അവൾക്ക് കാവലിരുന്നു ദിവസങ്ങൾ കടന്നുപോയി കുഞ്ഞിക്കിളിക്ക് ചിറകൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അച്ചൻകിളിയോടൊപ്പം അമ്മക്കിളിയും ആഹാരം തേടി പോകാൻ തുടങ്ങി കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചായതുകൊണ്ട് അമ്മക്കിളി വളരെ വേഗം മടങ്ങിയെത്തുമായിരുന്നു കുഞ്ഞിക്കിളിയെ തനിച്ചായി പോകുമ്പോൾ അമ്മക്കിളി പറയും കുഞ്ഞിക്കിളി നീ കൂട്ടിൽ തനിച്ചാണ് ശത്രുക്കൾ ചുറ്റുമുണ്ട് അതുകൊണ്ട് കൂട്ടിന് പുറത്തിറങ്ങരുത് കുഞ്ഞിക്കിളി അമ്മക്കിളി പറയുന്നത് പോലെ തന്നെ അനുസരിക്കും അങ്ങനെ ആയിരിക്കും ഒരു ദിവസം അമ്മക്കിളി പോയി പോയിക്കഴിഞ്ഞ് കുഞ്ഞിക്കിളി ഒരു കാഴ്ച കണ്ടു ആകാശത്ത് വളരെ ഉയരത്തിൽ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നു അത്രയും ഉയരത്തിൽ ഒരു പക്ഷി പറക്കുന്നത് അവൾ ആദ്യമായിട്ട് കാണുകയായിരുന്നു അവൾ അത്ഭുതത്തോടെ അത് നോക്കി സ്വയം പറഞ്ഞു ആ എന്ത് രസം ഉയരത്തിലാണ് ആ പരുന്ത് പറക്കുന്നത് എനിക്കും ഇതുപോലെ ആകാശത്തിൽ ഉയരത്തിൽ വട്ടമിട്ട് പറക്കണം നിറയെ കാഴ്ചകളും കാണാം അന്ന് കുഞ്ഞിക്കിളി തൻ്റെ ആഗ്രഹം അറിയിക്കാൻ അമ്മക്കിളിയുടെ വരവും കാത്തിരുന്നു അമ്മക്കിളി എത്തിയതും കുഞ്ഞിക്കിളി പറഞ്ഞു അമ്മ ഞാനൊരു പരുന്ത് ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്നത് കണ്ടു എനിക്ക് അതുപോലെ ഉയരത്തിൽ പറക്കണം അത് കേട്ട് അമ്മക്കിളി ചിരിച്ചു പരുത്തിനെ പോലെ ഉയരത്തിൽ പറക്കാനോ കുഞ്ഞേ നിന്റെ ചിറകുകൾ ഇപ്പോൾ അതിനുള്ള ശക്തിയായിട്ടില്ല കുറച്ചുകൂടി കഴിയിട്ട് നിനക്കും അതുപോലെ ഭംഗിയായി പറക്കാൻ കഴിയും എന്നാൽ ഇത് കേട്ട കുഞ്ഞിക്കിളിക്ക് വിഷമമായി അവൻ അമ്മയോട് പറഞ്ഞു അമ്മേൻ്റെ ചെറുകൾക്ക് ശക്തിയുണ്ട് തീർച്ചയായും എനിക്ക് പറക്കാൻ കഴിയും അമ്മക്കിളി കുഞ്ഞിക്കുളിയോട് ഉറപ്പിച്ചു പറഞ്ഞു നിനക്ക് പറക്കാൻ പ്രായമാകുമ്പോൾ ഞാൻ പറയാം അതുവരെ കാത്തിരിക്കൂ ആവശ്യമില്ലാത്ത വാശിയൊന്നും വേണ്ട അവൾ വിഷമത്തോടെയാണെങ്കിലും അമ്മക്കിളി പറഞ്ഞത് തലകോലിക്ക് സമ്മതിച്ചു പിറ്റേന്ന് രാവിലെ പതിവ് പോലെ അമ്മക്കിളിയും അച്ഛൻ ആഹാരം തേടി പുറപ്പെട്ടു കുഞ്ഞിക്കിളി അവർ പോകുന്നതും നോക്കി കൂട്ടിലിരുന്നു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അന്നും ആകാശത്ത് പരന്ത വട്ടമിട്ട് പറക്കുന്നത് അവൾ കണ്ടു ഇത് കണ്ട കുഞ്ഞിക്കിളിക്ക് തൻ്റെ ആഗ്രഹം അടക്കാൻ കഴിഞ്ഞില്ല അമ്മക്കിളിയുടെ വിലക്കുകളെല്ലാം ധിക്കരിച്ച് അവൾ ആകാശത്തേക്ക് പറന്നുയർന്നു ആ എന്ത് മനോഹരമായാണ് ഞാൻ പറക്കുന്നത് എന്ത് നല്ല കാഴ്ചകൾ അമ്മയുടെ പേടിയും കാരണം ഞാൻ ഇത്രനാളും വെറുതെ കൂട്ടിലിരുന്നു ഇത്രയും പറഞ്ഞു കുഞ്ഞിക്കിളി വീണ്ടും വീണ്ടും ഉയരത്തിൽ പറക്കാൻ തുടങ്ങി എന്നാൽ അത്തരം ഉയരത്തിൽ പറക്കാനുള്ള ശക്തി കുഞ്ഞിക്കിളിയുടെ ചിറകുകൾക്ക് ഉണ്ടായിരുന്നില്ല അവളുടെ ചിറകുകൾ കുഴയാൻ തുടങ്ങി അവൾക്ക് വളരെ ക്ഷീണം അനുഭവപ്പെട്ടു പാവം കുഞ്ഞിക്കിളി പറക്കാൻ അവതേ തളർന്നു താഴേക്ക് വീണു ഇതൊന്നും അറിയാതെ ആഹാരവുമായി കൂട്ടിലെത്തിയ അമ്മക്കിളി ഞെട്ടിപ്പോയി കുഞ്ഞിക്കിളിയെ കൂട്ടിൽ കാണാനില്ല അമ്മക്കിളി വളരെയധികം വിഷമിച്ചു ആ കാട് മുഴുവൻ അമ്മക്കിളി കരഞ്ഞു കരഞ്ഞു തൻ്റെ കുഞ്ഞിക്കിളിയെ അന്വേഷിച്ചു പറന്നു നടന്നു ഒടുവിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ബോധമില്ലാതെ കിടക്കുന്ന കുഞ്ഞിക്കിളിയെ അമ്മക്കിളി കണ്ടു അമ്മക്കിളിക്ക് ദുഃഖം സഹിക്കാനായില്ലേ ഉടൻ തന്നെ കുഞ്ഞിക്കിളിയെ അവിടെ നിന്നെടുത്ത് അമ്മക്കിളി കൂട്ടിലേക്ക് കൊണ്ടുപോയി കുറേയേറെ സമയമെടുത്തു അവൾക്ക് ബോധം തിരിച്ചു കിട്ടാൻ അതുവരെ അമ്മക്കിളി അവൾ കണ്ണു തുറക്കുന്നതും കാത്ത് അവളെ പരിചരിച്ച് ആ കൂട്ടിൽ തന്നെ ഇരുന്നു കുഞ്ഞിക്കിളി കണ്ണു തുറന്നപ്പോൾ കണ്ടത് വിഷമിച്ചിരിക്കുന്ന അമ്മയാണ് ഇത് കണ്ട കുഞ്ഞിക്കിളിക്ക് വിഷമമായി അപ്പോൾ അമ്മക്കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞു ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിൻ്റെ കുഞ്ഞിക്കിറ ചിറകുകൾക്ക് പറക്കാനുള്ള ശക്തിയായിട്ടില്ല എന്ന് തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ കുഞ്ഞിക്കിളി വിഷമത്തോടെ അമ്മക്കിളിയോട് പറഞ്ഞു അമ്മ പറഞ്ഞത് സത്യമാണ് എൻ്റെ ചിറകുകൾക്ക് പറക്കാനുള്ള ശക്തിയായിട്ടില്ല ഞാനിനി അമ്മ പറയുന്നത് പോലെ തന്നെ അനുസരിക്കാം ഒരിക്കലും അമ്മയെ വേദനിപ്പിക്കില്ല ഇത് കേട്ട് അമ്മക്കിളിക്ക് സന്തോഷമായി കുഞ്ഞെ കുറച്ചു നാൾ കൂടി നീ കാത്തിരിക്കൂ അപ്പോൾ നിനക്കും മനോഹരമായി പറന്നു നടക്കാം അമ്മക്കിളി തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു കുഞ്ഞിക്കിളി തൻ്റെ കുഞ്ഞു ചിറകൾക്ക് പറക്കാനുള്ള ശക്തിയാകുന്നതുവരെയും കാത്തിരുന്നു ഒടുവിൽ കുഞ്ഞിക്കിളി പറക്കാറായപ്പോൾ തൻ്റെ അച്ഛനോടും അമ്മയോടൊപ്പം ആ കാട് മുഴുവൻ അവളുടെ ഇഷ്ടത്തിന് പറന്നു നടന്നു അങ്ങനെ ഒരുപാട് കാലം അമ്മക്കിളിയും അച്ഛൻ കളിയും സന്തോഷത്തോടെ കാട്ടിൽ കഴിഞ്ഞു മുതിർന്നവ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ താൽക്കാലികമായി നമ്മളെ വിഷമിപ്പിക്കുമെങ്കിലും അവ പലപ്പോഴും വലിയ ആപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും